ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഫീച്ചേഴ്സ് ഓഫ് ബിസിനസ് റിസർച്ച് ആണ്. ഫീച്ചേഴ്സ് പറയാം. ഫസ്റ്റ് ഫീച്ചർ ഈസ് ദ റിസർച്ച് ഡിസൈൻ പ്രൊവൈഡ് ദ ഗ്ലൂ ദാറ്റ് ദ റിസർച്ച് പ്രൊജക്ട് ടുഗദർ. റിസർച്ച് ഡിസൈൻ, നമ്മൾ റിസർച്ച് പ്രൊജക്റ്റ് എങ്ങനെ തയ്യാറാക്കുന്നു എന്നതിൻ്റെ ഒരു ഔട്ട്ലൈൻ ആണ് റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത്. ഇറ്റ് പ്രൊവൈഡ്സ് എ ഫ്രെയിം വർക്ക് ഫോർ ദ കളക്ഷൻ ആൻഡ് അനാലിസിസ് ഓഫ് ഡാറ്റ. നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പ്രോബ്ലം റിസർച്ച് ചെയ്യുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള അതിൻ്റെ കളക്ഷനും അനാലിസിസും, ഡാറ്റയുടെ കളക്ഷനും അനാലിസിസും ഒരു ഫ്രെയിം വർക്ക്, ഒരു ചട്ടക്കൂട് ഉണ്ടാക്കുന്നു. ഇറ്റ് ഈസ് എ പ്ലാൻ ഓഫ് ആക്ഷൻ ടു ബി അണ്ടർടേക്കൺ ഫ്രം ദ ഇൻസെപ്ഷൻ ഓഫ് ദ റിസർച്ച് ടു ദ പ്രിപ്പറേഷൻ ഓഫ് ദ റിപ്പോർട്ട്. ഫ്രം ദ ഇൻസെപ്ഷൻ ഓഫ് ദ റിസർച്ച് എന്ന് വെച്ചാൽ എന്താ, ഒരു റിസർച്ച് തുടങ്ങുന്നതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ മുതൽ ആ റിസർച്ചിൻ്റെ അവസാനം എന്തായിരിക്കും, പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കലാണ് അല്ലെ. പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നത് വരെയുള്ള പ്ലാൻ ഓഫ് ആക്ഷൻ ആണ് എന്തിൽ നടത്തുന്നത്, റിസർച്ച് ഡിസൈനിലുള്ളത്. എന്തൊക്കെയാണ്, അതിൻ്റെ ഇൻസെപ്ഷൻ മുതലേ, തുടക്കം മുതൽ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുക എന്ന അവസാന ഘട്ടം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ ആണ് നമ്മൾ റിസർച്ച് ഡിസൈനിങ്ങിൽ ചെയ്യുന്നത്. ഇറ്റ് ഈസ് ദ ഔട്ട്ലൈൻ ആൻഡ് സ്കീം ഓഫ് ദ ഓപ്പറേഷൻസ് ഓഫ് വേരിയബിൾ. നമുക്ക് ഒരുപാട് വേരിയബിൾസ് ഇത് നമുക്ക് ഇത് ഒരു റിസർച്ചിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ റിസർച്ച് ചെയ്യുമ്പോൾ നമുക്ക് അവൈലബിൾ ആകും. ഇതിൻ്റെ ഒരു ഔട്ട്ലൈൻ പ്രൊവൈഡ് ചെയ്യുന്നു. ഇറ്റ് ഈസ് എ സ്ട്രാറ്റജി വിച്ച് ഇൻക്ലൂഡ് ദ മെത്തേഡ്സ് ടു ബി യൂസ്ഡ് ടു കളക്ട് ആൻഡ് അനാലിസിസ് ഡാറ്റ. നമ്മൾ ഡാറ്റാസ് കളക്ട് ചെയ്യും, അനാലിസിസും ചെയ്യുന്നത് ഏത് രീതിയിലായിരിക്കണം, അതിൻ്റെ ഒരു പ്രത്യേക തന്ത്രങ്ങൾ, സ്ട്രാറ്റജീസ് ഉൾക്കൊള്ളുന്നതാണ് റിസർച്ച് ഡിസൈൻ. ഇറ്റ് ഇൻക്ലൂഡ്സ് എ കോംപ്രിഹെൻസീവ് എസ്റ്റിമേറ്റ് ഓഫ് ടൈം ആൻഡ് കോസ്റ്റ് റിലേറ്റഡ് ടു ദ റിസർച്ച് പ്രൊജക്റ്റ്. അതായത് നമ്മൾ ചെയ്യാൻ പോകുന്ന റിസർച്ച് പ്രൊജക്റ്റിന് എത്രമാത്രം ടൈം ആവശ്യമുണ്ട്, നമ്മളെ പ്രൊജക്റ്റിൻ്റെ സീരിയസ്നെസ് അനുസരിച്ച്, നമ്മൾ ചെയ്യുന്ന ടോപ്പിക്കിൻ്റെ റെലവൻസ് അനുസരിച്ച് ചിലപ്പോൾ കൂടുതൽ ടൈം വേണ്ടി വരും, ചിലപ്പോൾ അധികം സമയം കൂടാതെ ചെയ്യാനായിട്ട് സാധിക്കും. എത്രമാത്രം കോസ്റ്റ് നമുക്ക് വരുമെന്നതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഇറ്റ് ഇൻഡിക്കേറ്റ് ദ ടൈപ്പ് ഓഫ് ഡാറ്റ ടു ബി കളക്റ്റഡ് ആൻഡ് ദെയർ സോഴ്സസ്. ഏത് തരത്തിലുള്ള ഡാറ്റ കളക്ട് ചെയ്യണം, അത് നമുക്ക് എവിടെ നിന്ന് അവൈലബിൾ ആവും എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഇറ്റ് പ്രൊവൈഡ് എ ഫ്രെയിം വർക്ക് ഫോർ എക്സ്പ്രസിംഗ് കാഷ്വൽ കണക്ഷൻസ് ബിറ്റ്വീൻ വേരിയബിൾസ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വേരിയബിൾസ് നമുക്ക് കണക്ട് ചെയ്യേണ്ടി വരും, അതിനാവശ്യമായിട്ടുള്ള ഫ്രെയിം വർക്ക് തയ്യാറാക്കി കൊടുക്കുന്നു, തയ്യാറാക്കാൻ സാധിക്കുന്നു. ദ ടൈപ്പ് ഓഫ് റിസർച്ച് ഡിസൈൻ ഈസ് ഡിറ്റർമിൻഡ് ബൈ ദ പ്രോബ്ലം, ഇറ്റ്സ് നേച്ചർ ആൻഡ് ഡാറ്റ. ഇത്രയും 9 പോയിന്റുകളാണ് നമുക്ക് ഫീച്ചേഴ്സിൽ പഠിക്കാനുള്ളത്. ഇനി നെക്സ്റ്റ് പഠിക്കാനുള്ളത് നീഡ് ഫോർ റിസർച്ച് ഡിസൈൻ. ഇത്രയും നേരം റിസർച്ച് ഡിസൈൻ എന്താണെന്നും ഒക്കെ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ റിസർച്ച് ഡിസൈൻ്റെ ആവശ്യകത എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് പോയിന്റ് വൈസ് ആയിട്ട് ഒന്നുകൂടെ പറയാം. അതായത് എ വെൽ ആർട്ടിക്കുലേറ്റഡ് റിസർച്ച് ഡിസൈൻ ഫെസിലിറ്റേറ്റ് ദ സ്മൂത്ത് കണ്ടക്ട് ഓഫ് റിസർച്ച് ഓപ്പറേഷൻ. റിസർച്ച് ഡിസൈൻ ഹെൽപ് ദ റിസർച്ചർ ബൈ പെർഫോമിംഗ് ദ ഫോളോയിങ് ഫംഗ്ഷൻസ്. ഒന്ന്, ഇറ്റ് പ്രൊവൈഡ് ദ റിസർച്ചർ വിത്ത് എ ബ്ലൂ പ്രിന്റ് ഫോർ ദ സ്റ്റഡി ഓഫ് റിസർച്ച് ക്വസ്റ്റ്യൻസ്. ഇറ്റ് എനേബിൾ ദ റിസർച്ചർ ടു ചാനൽ ഹിസ് എനർജീസ് ഓർ എ സ്പെസിഫിക് ഡയറക്ഷൻ. ആ റിസർച്ചറുടെ ഡയറക്ഷൻ ഫ്ലോ പോകുന്ന രീതി ഒരു പ്രത്യേക ഡയറക്ഷനിലേക്ക് നയിക്കാനായിട്ട് സാധിക്കുന്നു. ഇറ്റ് എനേബിൾ ദ ഇൻവെസ്റ്റിഗേറ്റർ ടു ആൻറ്റിസിപ്പേറ്റ് പൊട്ടൻഷ്യൽ പ്രോബ്ലംസ് in the implementation of the study. To assist the researcher in providing answers to various kind of research questions. Research ne sambandhi oru research cheythu thodumbulayirikku namukku adine sambandhichulla oru paadu chodyangal veru alle, adinokke oru uttaram allengil oru sahayam ennalla nilakke aavunu. It stop the researcher from going off in unnecessary direction and ടാൻജൻസ്. അതായത് നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ അതിലേക്ക് പോവാതെ അതിൻ്റെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്ന ആ രീതിക്ക് മാത്രം പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നു നമ്മൾ റിസർച്ച് ഡിസൈനിലൂടെ. അപ്പോൾ ഓക്കെ, നമ്മൾ ഇന്ന് പഠിച്ചത് ഫീച്ചേഴ്സും നീഡും ആണ് റിസർച്ച് ഡിസൈനിൻ്റെ. നെക്സ്റ്റ് നമുക്ക് കമ്പോണൻസ് ഓഫ് റിസർച്ച് ഡിസൈൻ പഠിക്കാനുണ്ട്, നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കാം.
Thank you. See you next class.